അങ്ങനെയാണെങ്കിൽ രഞ്ജുമേൻ്റെ സൗഹൃദത്തെക്കുറിച്ചുള്ള ഡെഫിനിഷൻ എന്തായിരിക്കും? എനിക്കൊരു ഗിവ് ആൻഡ് ടേക്ക് സൗഹൃദമല്ല ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്നല്ല. ഇപ്പം നമ്മളിപ്പം എൻ്റെ സന്തോഷങ്ങൾ ആ സൗഹൃദത്തിലുണ്ടായിരിക്കണം, എൻ്റെ ദുഃഖങ്ങൾ ആ സൗഹൃദത്തിലുണ്ടായിരിക്കണം, എൻ്റെ ഡ്രീംസുകൾ ആ സൗഹൃദത്തിലുണ്ടായിരിക്കണം, എൻ്റെ ഡിസിഷൻസുകൾ ഉണ്ടായിരിക്കണം. ഇതെല്ലാം കൂട്ടിച്ചേർക്കുന്നതായിരിക്കണം സൗഹൃദം, അല്ലേ? അല്ലാണ്ട് ഞാനൊരു ചായ വാങ്ങിച്ചു കൊടുത്തപ്പോൾ പഴംപൊരി മേടിച്ച് തന്നു അതാണ് സൗഹൃദം എന്ന് അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതൊക്കെ കഴിഞ്ഞു. അവിടെ നിന്നൊക്കെ നമ്മൾ ഒത്തിരി ഒത്തിരി ദൂരം യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മുടെ ഇടങ്ങളായിരിക്കണം സൗഹൃദങ്ങൾ. നമ്മുടെ എൻ്റെ ഇടമാണ്, എനിക്ക് ഏത് രാത്രി വേണമെങ്കിലും അവിടെ പോകാം, ഏത് രാത്രി വേണമെങ്കിലും കൂടെ സഞ്ചരിക്കാം, എനിക്ക് അവിടെ ഒരു മതിൽക്കെട്ടുകളൊന്നുമില്ല, എനിക്ക് ഓപ്പണായിട്ട് കയറി ചെല്ലാം, എനിക്ക് പിടിച്ച ഒലത്താം, പിടിച്ച് കെട്ടിപ്പിടിക്കാം, അല്ലെങ്കിൽ പിച്ചാം, മാന്താം, തോണ്ടാം, എന്ത് വേണമെങ്കിലും ആകാം. അത്രയും ഫ്രീഡമുള്ള ഒരു സൗഹൃദത്തെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട്, നമ്മളിപ്പം ഒരു മെസ്സേജ് അയക്കുമ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് അതിന് റീപ്ലൈ തരിക, അതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണ് എന്നുള്ളൊരു സൂചനയാണ്. സം ടൈംസ് ഐ ഫെൽറ്റ് ഐ ഡോ നോ, എനിക്ക് എന്താ പറയുക, അതും ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെയാണ് ഞാനും കാണുന്നത്. ലൈഫ് ഇത്രയും വരെയൊക്കെ എത്തിയില്ലേ, ഇതെനിക്കൊരു പാഠമായിരിക്കാം, ഞാൻ പഠിക്കാൻ മറന്നുപോയ ഒരു പാഠമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ തോറ്റുപോയ ഒരു പാഠമായിരിക്കാം, അത് ഞാൻ ഇതിലൂടെ പഠിക്കുകയായിരിക്കാം എന്ന് വിചാരിക്കുന്നു. രഞ്ജു രഞ്ജിമാർ എന്ന് പറയുമ്പോൾ അതിലൊരു പ്രണയിനി അല്ലെങ്കിൽ ഒരു കാമുകി അല്ലെങ്കിൽ പ്രണയം ഇതൊക്കെ എന്താണ്? നോ, ഐ ഡോണ്ട് ഹൈ, ഞാനൊരു പ്രണയിനി അല്ല, അവിടെ ഞാൻ വേസ്റ്റാണ്. വേസ്റ്റാണ് എനിക്കങ്ങനെ എന്താ പറയുക, സിനിമയ്ക്ക് പോവുക, കയ്യിലിങ്ങനെ പിരിച്ചിങ്ങനെ ഇരിക്കുക, ബൈക്കിൽ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ബീച്ചിൽ പോവുക, അത് അവിടെ കുറേ നേരം കാത്ത്, അതൊന്നുമല്ല എൻ്റെ പ്രണയം. അതിലൊരു പ്രണയമില്ല, അതൊക്കെ ആസ്വാദനമാണ്. മേ ബി ചിലർ പറയാതിരിക്കാം അതൊക്കെ ഉള്ളതാണ് പ്രണയം, ഇറ്റ്സ് ഓക്കെ. അത് എൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സൗഹൃദ ബന്ധങ്ങളാണ്. ഇപ്പം എന്താ പറയുക, ഞാനൊരു ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു ആളായിരുന്നു, എവിടെ വേണമെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ കഴിയുന്ന ഒരാളായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾ എന്നോട് ചോദിക്കുക, നമുക്ക് ചായ കുടിക്കാൻ പോകാം എന്ന് പറയുന്ന ആ ഇടങ്ങളിൽ നിന്നാണ് എൻ്റെ സൗഹൃദം, എനിക്ക് എങ്ങോ നഷ്ടപ്പെട്ട സൗഹൃദം വീണ്ടും പുനർജനിക്കുന്നത്. വാ, നമുക്ക് ചായ കുടിക്കാൻ പോവാം എന്നൊരു സ്വാതന്ത്ര്യത്തോടുകൂടി അധികാരത്തോടുകൂടി നമ്മളെ വിളിക്കുന്ന ആ ഒരു വിളിയുണ്ടല്ലോ, അവിടെ നിന്ന് പോകുമ്പോൾ പിന്നീട് എനിക്ക് ആ ഒരു വിളി കിട്ടാതാകുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ടല്ലോ. നമ്മളെവിടെയോ ഇരുന്ന ഒരാളാണ്, എങ്ങനെയോ വന്ന ഒരാളാണ്, പക്ഷേ അവിടെ നമുക്ക് എല്ലാം ഉണ്ടോ എന്ന് കാണിച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇതൊന്നും നമുക്കില്ല എന്ന് കാണിക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെയൊക്കെ വരുമ്പോൾ ചില പ്രത്യേക ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കും, ഒന്ന് കണ്ടിരുന്നെങ്കിൽ, നമുക്കൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ആ ഒരു പ്രസൻസ് കിട്ടാതെ വരുമ്പോൾ ഉള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു വേദനയുണ്ടല്ലോ. നമ്മളൊരു എന്താ പറയുക, ഹാൻഡ്സൈറ്റിംഗ് എന്നൊക്കെ പറയും, ഞാനത് തരണം ചെയ്തു. ഒരു 89% ഹാൻഡ്സൈറ്റിംഗ് വരെ വന്നിരുന്നു. ഞാനതിനെയൊക്കെ തരണം ചെയ്ത് സ്വയം റിക്കവർ ചെയ്ത് വന്നതാണ്. ഇപ്പോൾ എനിക്ക് കൂളായിട്ടിരുന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. മറ്റേത് എൻ്റെ തൊണ്ട ഇടറുമായിരുന്നു, കണ്ണുകൾ നിറയുമായിരുന്നു. പക്ഷേ അത്രത്തോളം സൗഹൃദത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണ് ഇവനിപ്പം. എൻ്റെ പ്രശ്നങ്ങളെക്കാൾ ഉപരി എൻ്റെ സൗഹൃദത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതെങ്ങനെ എനിക്ക് പരിഹരിച്ച് കൊടുക്കാൻ കഴിയും? ഏയ്, അവൻ കരയാൻ പാടില്ല, എൻ്റെ ഫ്രണ്ടാണവൻ, എൻ്റെ സ്ട്രോങ് പില്ലറാണ്, എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ അവൻ ആ ഒരു സാഹചര്യത്തിൽ കരയാൻ പാടില്ല, അവൻ്റെ കൂടെ ഞാൻ നിൽക്കണം, അതെങ്ങനെയെങ്കിലും എനിക്ക് സൊല്യൂഷൻ കണ്ടെത്തണം, ഇതൊക്കെയാണ് എൻ്റെ ചിന്ത. അറ്റ് ദ സെയിം ടൈമിൽ എൻ്റെ അമ്മ കാലുവേദന എടുത്ത് വീട്ടിൽ കാല് നീട്ടിയിരിക്കുമായിരിക്കും, എൻ്റെ ചേച്ചിയുടെ മക്കൾ എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കാത്തിരിക്കുമായിരിക്കും. എനിക്കിതൊന്നും വേണ്ട, ദെൻ എൻ്റെ ഫോക്കസ് ഓൺലി ഫോർ മൈ ഫ്രണ്ട്, ആ ഒരു വലയത്തിലാണ്. ബട്ട് അതൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്ക് ഇമാജിനേഷൻ ആയിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യം, ഒരു സിറ്റുവേഷൻ വരുമല്ലോ, അവിടെ നമ്മൾ ടോട്ടലി ഫെയിലിയർ ആയിപ്പോവും. ഓ, കുറേ കാലം കഴിയുമ്പോൾ മേ ബി നമ്മളിതെല്ലാം ഓർത്ത് ചിരിക്കുമായിരിക്കും. അയ്യേ, അന്ന് എങ്ങനെയായിരുന്നു, എന്നിങ്ങനെ ഇങ്ങനെ ഓർത്ത് ചിരിക്കുമായിരിക്കും. മേ ബി എനിക്ക് അത്ര അത് അങ്ങോട്ട് എത്തിയിട്ടില്ല, മേ ബി എത്തുമായിരിക്കാം. സോ ബിക്കോസ് ഇപ്പം ഞാനിപ്പോൾ കൂടുതലും എന്താ പറയുക, ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ പ്രൊഫഷനാണ്. പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം സെലിബ്രിറ്റീസ് വർക്കുകൾ ഞാൻ കുറച്ചു, ബ്രൈഡൽ മേക്കപ്പുകൾ വളരെ ചുരുക്കി, വളരെ സെലക്റ്റീവായിട്ടുള്ള ബ്രൈഡൽ മേക്കപ്പുകൾ ചെയ്യുന്നുള്ളൂ. കാരണം 15 ദിവസം ദുബായിലാണ്, 15 ദിവസം
ഇന്ത്യയിലാണ്. ഇപ്പോൾ ഇന്ത്യയിൽ പോകുമ്പോൾ എന്തായാലും സലൂണും അക്കാഡമിയും കാര്യങ്ങളും, അതേപോലെ തന്നെ ദുബായിൽ വരുമ്പോഴും വർക്ക്, സലൂൺ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത് കൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ അങ്ങോട്ട് മുടിവെക്കാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് പല വിശ്വാസവും നഷ്ടപ്പെടുന്നു. പക്ഷെ അത് ഇനിയൊരു ജീവിത പങ്കാളി വേണ്ട എന്ന ചിന്തയിലേക്ക് വന്നിട്ടുണ്ട്? നോ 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 നോ, എനിക്കൊരിക്കലും ഞാനൊരു ലൈഫ് പാർട്ണറെ ഞാൻ നോക്കുന്നില്ല. ഇല്ല, സോ ഒരിക്കലും അത് അങ്ങനെ ഒരു ഇപ്പം എൻ്റെ ഒരു സൗഹൃദമാണെങ്കിൽ പോലും ഒരു ലൈഫ് പാർട്ണർ എന്നുള്ളൊരു കോൺസെപ്റ്റിലല്ല ഒരിക്കലും ഞങ്ങളുടെ ലൈഫ് മുന്നോട്ട്. ഷീസ് മൈ അല്ല ഹീസ് മൈ ഗുഡ് ഫ്രണ്ട്, അപ്പോൾ അവനും പറയുന്നത് ഷീസ് മൈ ക്ലോസ് ഫ്രണ്ട്, അങ്ങനെ ഒരു ബന്ധമാണ്. അതിനപ്പുറത്തേക്ക് ഒരു ഒരു ഇതിലേക്ക് പോകുന്നില്ല. ഇവനിപ്പോൾ ഫ്യൂച്ചറിലിപ്പം എന്ത് തന്നെ സംഭവിച്ചാലും അതൊരു ലോട്ടറി ആയിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോൾ ഒരു ലൈഫ് പാർട്ണർ വന്നാൽ പോലും ലൈഫ് കുറേ കണ്ട് കുറേ അനുഭവങ്ങൾ എൻ്റെ ഒക്കെ കൺമുന്നിലൂടെ കടന്നു പോയി കഴിഞ്ഞു. അപ്പോൾ ഇതിനെയൊക്കെ വെച്ച് താരതമ്യം ചെയ്ത് നോക്കുന്നുണ്ട്. ഞാൻ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഐ ഡോണ്ട് നോ ഇത് എവിടെ ചെന്ന് എത്തുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ ലൈഫ് ഇങ്ങനെയേ അങ്ങ് പോകാം എന്നാണ് വിചാരിക്കുന്നത്. ഒരുപാട് പേർക്ക് അമ്മയാണ്, പക്ഷേ നമ്മളത് കാണുമ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പം കമ്മ്യൂണിറ്റിയിൽ വിവാഹം കഴിക്കുന്നുണ്ട്, ഒരുപാട് പേര് കഴിക്കുന്നുണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും ഒരു കൺസേൺ ഉണ്ടാവില്ലേ, രഞ്ജുമ്മ എന്താണ് ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, എത്രത്തോളം സപ്പോർട്ട് സിസ്റ്റമാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റി? ഐ ഡോണ്ട് നോ, എൻ്റെ പിള്ളേരിപ്പോൾ ഹരിണിയാണെന്നുണ്ടെങ്കിലും സൂര്യയാണെങ്കിലും ഒക്കെ പറയാറുണ്ട് ഞങ്ങൾക്കൊരു പപ്പ വേണം. തമാശയ്ക്ക് എന്നെ കളിയാക്കാൻ പറഞ്ഞു പപ്പ വേണം പപ്പ വേണം എന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളാരും പപ്പ ഇല്ലാതെ ജനിച്ചവരാണ് എന്ന് വിചാരിച്ച കുന്തിദേവിയാണെന്നങ്ങ് വിചാരിച്ചാൽ മതി നിങ്ങൾക്ക് പപ്പയില്ലാതെ ജനിച്ച. അപ്പോൾ അവർ പറയാറുണ്ട്, ഇവനിപ്പം ഓരോരുത്തരുടെയും കല്യാണങ്ങൾ കഴിയുമ്പോൾ പറയാറുണ്ട് രഞ്ജിമയ്ക്ക് ഒരു പാർട്ട്ണർ വേണ്ടേ, ഒരു സന്തോഷം വേണ്ടേ. സോ ഞാൻ അതിനകത്തല്ല സന്തോഷം കണ്ടെത്തുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇപ്പം എല്ലാത്തിൻ്റെ ആഴം കുറയും, നമ്മളതൊന്ന് സ്റ്റഡി ചെയ്താൽ മതി. ചിന്തയിൽ നമുക്ക് മാറ്റം ഉണ്ടാവും. ആഴം കുറയും, അത് അത് റിയാലിറ്റിയാണ്. ഇപ്പം നമ്മൾ മരണത്തെ പറ്റി പറയും ഇല്ലേ, മരണത്തെ പറ്റി പറയുമ്പോൾ ഞാൻ പറയാണ് ഇന്ന് ഞാനില്ലാണ്ടായി കഴിഞ്ഞാൽ നാളെ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും, അല്ലെങ്കിൽ അവരുടെ കാര്യം എങ്ങനെയായിരിക്കും, ഇവരുടെ കാര്യം എങ്ങനെ. ഇതൊന്നുമില്ല, ഈ ഭൂമി എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഞാനൊരു പാർട്ട് മാത്രമാണ് ഈ ഭൂമിയിൽ, ഇവനിപ്പോൾ ഓരോരുത്തരും ഒരു പാർട്ട് മാത്രമാണ്. മരിച്ചു കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത് നമ്മളെല്ലാവരും? നമ്മൾക്ക് ആദ്യം ഒരു കരച്ചിൽ വരും ഇല്ലേ, വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒരു അഗാധം വരും. ആ അഗാധത്തിൻ്റെ ദൈർഘ്യം കുറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ കരയോ, അയ്യോ അലമുറയിട്ട് കരയും. ആ കരച്ചിൻ്റെ ആക്കം കുറയും കുറച്ച് കഴിയുമ്പോൾ. ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് വെറൊരു തേങ്ങൽ മാത്രം ഇതായിട്ട് മാറും. പിന്നെ ഓർത്തോർത്താണ് കരയുന്നത്. ഈ സമയത്ത് മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? അടുക്കള വശത്ത് ഈ മരണത്തിൽ പങ്കുചേരാൻ വന്നവർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. കഞ്ഞി പയർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലായിരിക്കും. ഒരു കൂട്ടരെന്തായിരിക്കും? ഈ ശവത്തെ അല്ലെങ്കിൽ ഈ ബോഡിയെ ദഹിപ്പിക്കാൻ അല്ലെങ്കിൽ മറവ് ചെയ്യാനുള്ള സ്വരുക്കൂട്ടലുകളായിരിക്കും. ഒരു കൂട്ടരെന്താ ചെയ്യുന്നത്? ഒരു സൈഡിലിരുന്ന് വിശേഷങ്ങൾ ഷെയർ ചെയ്യും. ആ മരിച്ച ആൾ ഇങ്ങനെയായിരുന്നു, മരിച്ച ആളുടെ ഫാമിലി ഇങ്ങനെയായിരുന്നു. ഒരു കൂട്ടർ പറമ്പിൽ പോയിട്ട് മദ്യസൽക്കാരം നടത്തും. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഇപ്പോൾ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഭർത്താവാണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ബാക്ക് ടു ലൈഫിലേക്ക് വരണം അല്ലേ. ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് പഠിക്കാൻ പോകണം. അതെ, അവൾക്ക് സ്കൂൾ ലൈഫ് ഒരു 7 ദിവസത്തെ ലീവ് കൊടുക്കുമായിരിക്കും. ഇത് കഴിഞ്ഞ് അവൾക്ക് സ്കൂളിലേക്ക് പോകണം. ഒരു ഉദ്യോഗസ്ഥയാണെങ്കിൽ, ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അവർക്ക് ജോലിക്ക് പോകണം. ഈ മരിച്ച ആൾക്ക് പകരം ഒരു മറ്റൊരാൾ അവിടെ ജോലിക്ക് കയറിയിരിക്കും ഇല്ലേ. അതെല്ലാം യാഥാർത്ഥ്യമാണ്. ഇത്രയും നാൾ കരഞ്ഞോണ്ടിരുന്ന ഒരാൾ എന്തെങ്കിലും ഒരു തമാശ കണ്ടാൽ അറിയാണ്ടൊന്ന് ചിരിച്ചു പോകും. ദറ്റ് ഇസ് റിയാലിറ്റി അല്ലേ, അത് റിയാലിറ്റിയാണ്. പിന്നീട് നമ്മൾ എവിടെയാണ്, ഒരു ഭിത്തിമേൽ ഒരു ഫോട്ടോ പതിയും, ആ ഫോട്ടോയിൽ ഒരു പൂമാല ഉണ്ടാകും. ചിലപ്പോൾ നമ്മുടെ ആ ഫോട്ടോയുടെ മുമ്പിൽ വന്ന ഒരു ദീർഘനിർദ്ദേശം എടുക്കും, ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു. യാ, ഒരു തുള്ളി കണ്ണീര് വരും അല്ലേ, അതൊരു സ്നേഹത്തിൻ്റെ പുറത്ത്. പക്ഷെ ആ കണ്ണീരും കൊണ്ട് അവിടെ നിൽക്കുമോ മണിക്കൂറുകളോളം? ഇല്ല, അവർക്ക് മറ്റു കാര്യങ്ങളുണ്ട്, അടുക്കളയിൽ പോകണം, മൂവ് ഓൺ ചെയ്തേ പറ്റുള്ളൂ. ദാറ്റ് ഇസ് റിയാലിറ്റി. ഇതെല്ലാം ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചു. ഇപ്പം എൻ്റെ ഒരു സൗഹൃദം എനിക്ക്
ഒരു ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് പോലെ വന്നപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ സൗഹൃദത്തിലുണ്ടായിട്ടുള്ള ഒരു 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 പ്രശ്നം, അതിനെ ഞാൻ ലഘൂകരിക്കാൻ ശ്രമിച്ചത് ഇതിൽ ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്നാണ്. ഞാൻ തന്നെ സ്വയം ചിന്തിച്ച് യാ ഇപ്പം നാളെ ഒരു സമയത്ത് നമ്മൾ പോലും അറിയാതെ ഒരു സാഹചര്യത്തിൽ അവനൊരു മറ്റൊരു പെണ്ണുമായിട്ട് കല്യാണം കഴിച്ച് അല്ലെങ്കിൽ മറ്റൊരു പെണ്ണുമായിട്ട് നമ്മൾ കാണേണ്ടി വന്നു, ഇതെല്ലാം ഞാനിപ്പം ഇമാജിൻ ചെയ്യും.